സുഹൃത്തുക്കളെ, വെൽക്കം ബാക്ക് ടു സൈക്കിൾ ബെൽസ്. എന്റെ പേര് ജിക്സൺ. ഇത് നമ്മളുടെ ജയൻ ചേട്ടനാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബെർമിംഗ്ഹാം റോളർ എന്നറിയപ്പെടുന്ന പ്രാവുകളെ കുറിച്ചാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ അതിനെ മറിയം പ്രാവുകൾ എന്ന് പറയും. അപ്പോ ഒത്തിരി ലോകത്തിലുള്ള ഏകദേശം ഒരു 10,000 കണക്കിന് ബ്രീഡറുകളുടെ ഒരു ഫേവറേറ്റ് ഇനം ബ്രീഡാണ് ഈ മറിയം പ്രാവുകൾ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തലകുത്തി മറിയും. എന്തുകൊണ്ടാണ് ഇത് തലകുത്തി മറിയുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർ പല പ്രാവശ്യം നിരീക്ഷിച്ചിട്ട് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആകെ പറയാവുന്നത് അതിന് തോന്നുന്നത് കാരണം അത് തലകുത്തി മറിയുന്നു എന്നതാണ്. അപ്പോൾ ഈ ബ്രീഡിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. മറിയം പ്രാവുകൾ 4 തരം പ്രാവുകളുണ്ട്. ഒന്ന് പറന്ന് മറിയുന്ന പ്രാവുകൾ, മണിക്കൂറുകളോളം പറന്നിട്ട് ഓരോ റൗണ്ടിലും 4 മറിച്ചിൽ വെച്ച് താഴോട്ടും മുകളിലോട്ടും മറിയുന്ന പ്രാവുകളുണ്ട്. അതുകൂടാതെ കൂട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറിയുന്ന പ്രാവുകളുണ്ട്. കയ്യിൽ നിന്ന് ഇട്ടാൽ മറിയുന്ന പ്രാവ് എന്ന് പറഞ്ഞ പ്രാവുകളുണ്ട്. താഴെ കിടന്ന് മറിയുന്ന പ്രാവുകളും ഉണ്ട്. അതിൽ ഈ കാണുന്ന പ്രാവുകൾ ഇട്ടാൽ മറിയുന്ന പ്രാവുകളും താഴെ കിടന്ന് മറിയുന്ന പ്രാവാണ് ഈ പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ണ് വെള്ളി കണ്ണായിരിക്കും, ചുണ്ട് വെള്ളച്ചുണ്ട്, ചെമ്പൻ കളറിലെ പ്രാവുകളുണ്ട്, ചാര കളറിലെ പ്രാവുകളുണ്ട്, ജൊക്ക് എന്ന് പറയും കറുത്ത നല്ല കട്ടക്കറുപ്പ് പോലെയുള്ള പ്രാവുകളുണ്ട്. ഇതിന്റെ ബ്രീഡ് 4 തരം, ഇപ്പൊ എന്റെ കൈവശം 4 തരം പ്രാവുകൾ ഉണ്ട്. ഇതിന്റെ കണ്ണുകൾ കണ്ടോ, വെള്ളി കണ്ണായിരിക്കും, ചുണ്ട്, കണ്ണ്. ഇതിനുള്ള പ്രത്യേകത മറിയം പ്രാവുകൾ നമുക്ക് തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റും. കണ്ണിൽ നോക്കി കണ്ണ് കണ്ടാൽ തന്നെ അറിയാം മറിയം പ്രാവുകളുടെ. ഇത് 2 ഫീമെയിൽ പ്രാവുകളാണ്. മെയിൽ പ്രാവുകൾ എന്റെ പുറകിൽ ഇരിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ബ്രീഡ് ചെയ്യുന്നൊരു കൂടാണിത്. ഇതിൽ തള്ളപ്രാക്കൾ മാത്രം ഇട്ട് ബ്രീഡ് ചെയ്യാണ്. ബാംഗ്ലൂരിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന മറിയം പ്രാവുകളും കൊച്ചിയിലുള്ള പ്രാവുകളെ കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പ്രാവും കൂടാണ് ഇതുള്ളത്. ഇതിൽ ഇറങ്ങുന്ന പ്രാവുകൾ ഫുൾ ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മറിയണ മത്സരത്തിൽ കോയമ്പത്തൂർ പങ്കെടുത്ത പ്രാവുകളും നമ്മുടെ കൈവശം ഉണ്ട്. ഇത് 2 തരം മറിയം പ്രാവുകളാണ്. ഇത് താഴെ കിടന്ന് പറയുന്ന മറിയം പ്രാവും ഇത് പറന്ന് മറിയുന്ന മറിയം പ്രാവുമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കുട്ടികൾ ഒരു കുട്ടിക്ക് 1000 രൂപ മുതൽ 3500 വരെ പേരിന് ജോഡിക്ക് വിടാറുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഇതും അതേമാതിരി തന്നെ 1000 രൂപ മുതൽ 2000 രൂപ 2500 വരെ ഇതിന്റെ കുട്ടികൾ വിറ്റ് പോകാറുണ്ട്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് എടുത്ത പ്രാവാണ് ഈ ചെമ്പൻ മുള്ളിപ്രാവ്. ഇത് 4 പേര് ഇതിന്റെ തള്ള സെറ്റുകൾ എന്റെ കൈവശമുണ്ട്. ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ജൊക്കിന്റെ 2 കുട്ടികൾ മാത്രം എന്റെ കൈവശം ഇപ്പോഴും ഉള്ളു. ഇതിനെ ആൾക്കാർ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇത് മാരി എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോഴാണ് മറിയം പ്രാവുകളെ കുറിച്ച് ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഫോർട്ട് കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ മറിയം പ്രാവുകൾ എന്റെ കൈവശം ഉണ്ട്. എന്റെ വീട്ടിലെ പ്രാവുകളെയാണ്. ഇപ്പൊ കടയിൽ ഒരു 2 പേര് പ്രാവുകളുടെ പ്രത്യേക കളറാണ്. ഒരു പ്രത്യേക തത്തങ്ങ കളർ എന്നും പറയാം, അല്ലെങ്കിൽ ആഷ് കളറിലെ പ്രാവാണ്. ഇത് വളരെ സമയം പറന്ന് മറിയുന്ന പ്രാവുകളാണ്. അതിന്റെ ഫീമെയിലാണ് ഇപ്പൊ മുട്ടയിട്ടിരിക്കുന്നത്. ഇത് അതിന്റെ പ്രത്യേകത ഉണ്ട്. ഇത് കളർ പലതരം കളറിലാണ് എൻ്റെ അടുത്ത് മറിയം പ്രാവിന്റെ കളക്ഷൻ ഉള്ളത്. ഇതിന് ചുണ്ട് കറുപ്പാണ്, കണ്ണ് നല്ല വെള്ളിക്കണ്ണാണ്. ഇത് ഫീമെയിൽ ചാര. ഇത് സാധാരണ കോമൺ ആയിട്ടുള്ളതാണ് ഫീമെയിൽ പ്രാവ്. ഈ കളർ എല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ ഈ കളർ കുറവാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണത്തിൽപ്പെട്ട പ്രാവാണ്. ഇത് പറന്ന് മറിയുന്ന പ്രാവാണ്. ഇതിന് നമ്മളിപ്പോ മണിച്ചോളം, ബജറ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാറുണ്ട്. പുല്ല് കൊടുക്കുന്നുണ്ട്, തേനാരി തിന്നും. ഈ കളറ് പ്രത്യേക കളറാണ്. ഇങ്ങനത്തെ കളർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് പെടപ്രാവാണ്. ഇത് മറിയം പ്രാവ് തന്നെയാണ്. ചെമ്പൻ മുട്ടയിട്ട് അടയിരിക്കുകയാണ്. ഇതിന്റെ കണ്ണിന്റെ പ്രത്യേകത കണ്ടോ, ഇത് പ്യോർ വൈറ്റ് അല്ല, ഒരു പ്രത്യേക തരത്തിലുള്ള കണ്ണാണ്. ചുണ്ട് കണ്ടോ. അതേമാതിരി ചെമ്പൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിന്റെ ശൽക്കങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇടയിൽ വന്നതാണ്. കണ്ണിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോളൂ. ഇത് കട്ടച്ചെമ്പനാണ്, പാൽക്കണ്ണാണ്, പൊടിച്ചുണ്ടാണ്, ഫുൾ ചെമ്പനാണ്. ഇതും മുട്ടയിട്ടിരിക്കുകയാണ്.
ഇത് താഴെ കിടന്ന് മറിയുന്ന ചാരപ്രാവാണ്. കണ്ണ് പ്യോർ വൈറ്റ് ആണ്. അതാ ചുണ്ട് പൊടിച്ചുണ്ടാണ്, ചാരയാണ്. ഇതും കയ്യിൽ നിന്ന് മറിയും. ഇതും മറിയൻ വർഗമാണ്. മറിയൻ വർഗ്ഗങ്ങൾ സെപ്പറേറ്റ് ബ്രീഡ് ചെയ്യുന്ന ഒരു കൂടാണിത്. ആ കൂട്ടിലെ ഫീമെയിൽ പ്രാവാണ്. മുട്ടയിട്ടിരിക്കുകയാണ്. കണ്ണ് പാൽ കണ്ണാണ്. വാലുമേൽ വെള്ളയും ചെമ്പനും ഇടകലർന്നാണ് ഇരിക്കുന്നത്. ഇത് വെള്ളമേൽ ബ്ലാക്ക് പുള്ളിയുള്ള പ്രാവാണ്. പുള്ളിപ്രാവ് എന്ന് പറയും. കണ്ണ് പ്യോർ വൈറ്റ് ആണ്, ചുണ്ട് ബ്ലാക്ക് ആണ്, പുള്ളി കളറുണ്ടാകും. ഇടയിൽ വെള്ളയും ബ്ലാക്ക് തൂവലും തമ്മിൽ ഇടകലർന്നുള്ള ഇതാണ്. ഇത് വളരെ സമയം പറക്കുകയും നല്ലപോലെ മറിയുകയും ചെയ്യും. ഇത് പ്രത്യേകതരം കളറാണ്. പ്യോർ വൈറ്റ് കണ്ണാണ്. ചുണ്ട് നല്ല വൈറ്റാണ്. ശൽക്കങ്ങൾ പോലെയുള്ള തൂവലുകളാണ്. സൈഡ് രണ്ടും വെള്ളച്ചിറകളാണ്. ബാക്കിയുള്ളതെല്ലാം ചെതല പോലെയുള്ള ചെമ്പമ്മേല് വൈറ്റ് മാർക്കിംഗ് ഉണ്ട്. ഇത് കൂട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറിയണം, ഇട്ടാ മറിയണമെന്ന് പറയും. ഇത് പറന്ന് മറിയുന്ന പ്രാവാണ്. 6 മണിക്കൂർ 7 മണിക്കൂർ പറക്കുകയും ഇത് ഓരോ റൗണ്ടിനും 4 മറിച്ചിൽ വെച്ച് മറിയും. ചാര വർഗത്തിൽപ്പെട്ട ചാര കളർ ചാരയാണ്. കണ്ണിന്റെ പാൽ കണ്ണാണ്. കണ്ണിന്റെ പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റും. പ്യോർ വൈറ്റ് കണ്ണായിരിക്കും. കൃഷ്ണമണി നല്ല ബ്ലാക്ക് ആയിരിക്കും. പിന്നെ ചുണ്ട് പൊടിച്ചുണ്ടാണ്. പിന്നെ ഫീമെയിലും ചാരത് മെയിൽ പ്രാവാണ്. ഇത് മറിയംപ്രാവിന് കൊടുക്കാനായ മറിയംപ്രാവുകളാണ് ഈ കാണുന്നത്. ഇത് പൂവനാണ്. ഈ വെള്ളമേൽ തറയിൽ ചെമ്പനുള്ളതും പൂവമ്പ്രാവാണ്. ഇതിന്റെ പെടപ്രാവുകൾ മുട്ടയിട്ടിരിക്കുകയാണ്. ഇതിനെ കൊടുക്കാനുള്ളതാണ്. ഈ വെറൈറ്റി എന്ന് വെച്ചാൽ പ്യോർ വൈറ്റ്ലി തലയിൽ ചെമ്പനാണ്. ഇത് ചെറിയ ചെറിയ പുള്ളികൾ പ്യോർ വൈറ്റ്ലി ചെമ്പൻ പുള്ളിയാണ്. ഇതും വിൽപ്പനക്കുള്ള പ്രാവുകളാണ്. ഇങ്ങനെ ഇതിന്റെ കുഞ്ഞുങ്ങളും നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇത് ഇട്ടാൽ മറിയുന്ന പ്രാവാണ്. ഇത് നമ്മൾ കയ്യിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ മറിയും. ഇതിന്റെ ലക്ഷണം കട്ടച്ചമ്പനാണ്. ചുണ്ട് നല്ല വെള്ള ചുണ്ടാണ്. കണ്ണ് പാൽ കണ്ണാണ്. കണ്ട കറക്റ്റ് ആയിട്ട് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിന് മറിയം പ്രാവുകളെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിന്റെ ലക്ഷണം അങ്ങനെയാണ്. ചിറകളൊക്കെ സാധാരണ പ്രാവുകളെ പോലെ തന്നെ ചിറകാണ്. ഫുള്ള് ചമ്പനാണ്. കാലി നഖം വെള്ള നഖങ്ങൾ ഇതിനുണ്ട്. ഇത് ഇനം കുറവാണ്. ഇത് മറിയംപ്രാവിന്റെ കുട്ടിയാണ്. ഇതിന്റെ കണ്ണ് കണ്ട തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. പാൽ കണ്ണ് പോലെ തന്നെ വരും മൂത്ത് കഴിയുമ്പോൾ. 4-ാം കല്ലി ആകുമ്പോഴത്തേക്ക് ഇത് മറിയാൻ തുടങ്ങും. ചുണ്ട് പൊടിച്ചുണ്ടനാണ്. വെള്ളയമേൽ ചെമ്പമുള്ളിയാണ് കയറിയേക്കുന്നത്. കല്ലി പൊട്ടിയിടില്ല. കല്ലി പൊട്ടാനായി വരുന്നേ ഉള്ളൂ. കരച്ചില് മാറാത്ത ഒരു കുട്ടിയാണിത്. മറിയംപ്രാവിന്റെ 2 കുഞ്ഞുങ്ങളാണ്. മറിയംപ്രാവിന്റെ കുഞ്ഞ് ഇത് ഈ വലിയ കുഞ്ഞ് തലക്കുഞ്ഞ്, മൂത്ത കുഞ്ഞ്. ഇത് ചെറിയ കുഞ്ഞ്. ഇതില് പ്രാവും കുഞ്ഞുങ്ങള് വളരെയധികം മറിയംപ്രാവും കുഞ്ഞുങ്ങൾ എന്റെ കൈവശമുണ്ട്, പല തരത്തിലുള്ളത്. ഇപ്പോഴത്തെ ബാച്ചിൽ എല്ലാം ചെറിയ ബാച്ചിലുള്ള പ്രാവും കുഞ്ഞുങ്ങളാണ് ഞാനിപ്പോ ഈ കാണിക്കുന്നത്. ഇത് ജൊക്ക് എന്ന് പറയുന്ന കളറാണ്. കറുത്ത പ്രാവാണ്. കരിനിറമുള്ള ജൊക്ക് എന്ന് പറയും. ഇതിന്റെയും കണ്ണ് നല്ല പാൽ കണ്ണാണ്. നല്ല പൂവൻ പ്രാവാണ്. കണ്ണിന്റെ കൃഷ്ണമണി വളരെ ചെറുതാണ്. പ്യോർ വൈറ്റ് കണ്ണാണ് ഈ മറിയംപ്രാവിന്റെ. ഇത് ഒരു കള്ളപ്രാവാണ്. ഫുള്ള് ഇതിന്റെ ഫെദറുകളാണ് ഫുള്ള് ബ്ലാക്ക് ആണ്.
ഇത് പറന്ന് മറിയുന്ന പ്രാവാണ്. ഇത് വിട്ട് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം പറക്കുകയും ഓരോ റൗണ്ടിലും 4 മറിയൽ വെച്ച് മറിയും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതൊരു ജക്കും മറിയും പ്രാവാണ്. പഴയ മോഡൽ പ്രാവാണ്. പൊടിച്ചുണ്ടാണ്, വെള്ളിക്കണ്ണ്. പക്ഷെ ബ്ലാക്കിൽ ചെറിയ ലൈറ്റ് ഷെയ്ഡ് ചാര നിറങ്ങൾ കളർന്നതാണ് ഈ പ്രാവ്. ഇത് വീട്ടിന്റെ മുകളിൽ തന്നെ കിടന്നു പറയും. പ്രത്യേകതരം ചെമ്പനാണ്. ഈ ചെമ്പന്റെ കുഞ്ഞാണത്. ഇത് കഴുത്തിൽ തന്നെ വളരെ ഗ്ലേസിംഗ് ആണ്. ചോക്ലേറ്റ് കളർ കൂടുതലാണ്. ഇത് കൂട്ടിന്ന് ഇറങ്ങുമ്പോൾ മറിയണ പ്രാവാണ്. ഒരു കുഞ്ഞാണ് നമുക്ക് ഇതിന് കിട്ടിയത്. സുഹൃത്തുക്കളെ, അപ്പോൾ മറിയൻ പ്രാവുകളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, അതിന്റെ വിലയും അതെന്താണ് ഭക്ഷണം കഴിക്കുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ജയൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞു തന്നു. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ജയൻ ചേട്ടന്റെ നമ്പറിൽ വിളിക്കുക. നമ്പർ ഞാൻ ഓൾറെഡി തരുന്നതാണ്. പിന്നെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഒത്തിരി വെറൈറ്റി പ്രാവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്റെ കയ്യിൽ മറിയം പ്രാവ് കൂടാതെ ഐ ഫ്ലയേഴ്സ് ടൂർണമെന്റിന് പറപ്പിക്കുന്ന മത്സരപ്രാവുകളുണ്ട്. പൗട്ടർ ഇനത്തിൽപ്പെട്ട പൊമേറിയൻ പൗട്ടർ ഇനത്തിൽപ്പെട്ട പ്രാവുകളും എന്റെ കൈവശമുണ്ട്. അടുത്തതിൽ ഞാൻ ഷോ പ്രാവുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ കാണിച്ചത്. നമ്മൾ അടുത്ത പ്രാവശ്യം ഷോ പ്രാവുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ കാണാം. ബൈ ബൈ.